ഓരോ തവണ ഓരോ പ്രോബ്ലം ഉണ്ടാവും കേട്ടോ. എന്തെന്ന് അറിയില്ല, എല്ലാം അങ്ങ് സെറ്റായി വരത്തില്ല. ഞാനൊരു കാര്യം പറഞ്ഞുതരാം, ഒരുത്തനെ വിശ്വസിക്കരുത്. ഒരുത്തനെ വിശ്വസിക്കരുത്. അങ്ങനെ 1 മണിക്കൂറിൽ കൂടുതൽ ഞാനിതേ ഇവിടെ പോസ്റ്റ് കേട്ടോ. ഇപ്പോൾ ഇതൊരു ഉപകാരം ചെയ്തിട്ട് എന്തോ ഒരു ഉപദ്രവമായ പോലെയാണ് കേട്ടോ സംഭവം. ഇത്രയും നേരം പോസ്റ്റ് ഒന്നും ചെറിയൊരു സീനായിപ്പോയി. ഗൈസ്, ടയർ കുഴി ലോക്കായിട്ടോ. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു ചെറിയ ക്യാമ്പിംഗ് വീഡിയോ ആണ്. അപ്പോൾ അതാണ്ട് നമ്മളൊരു അടിപൊളി വ്യൂ ഉള്ളൊരു സ്പോട്ടിലാണ് കേട്ടോ നിൽക്കുന്നത്. ആക്ച്വലി ഇതൊരു റോഡ് സൈഡ് തന്നെയാണ്, പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല വ്യൂ ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു ചെറിയൊരു ട്രാവൽ വ്ളോഗ് ഇവിടെ നിന്ന് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് മുമ്പായി നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഹോളിലോട്ട് ഇട്ടാൽ മതി. നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ പോവാം ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് ക്യാമ്പ് ചെയ്യാൻ പോകുന്ന സ്പോട്ട് എന്ന് പറയുമ്പോൾ ഹൊറിസോൺ ഹിൽസ് ആണ്. അതായത് വായൂർമല ഹൊറിസോൺ ഹിൽസ് എന്നൊക്കെ പറയും അങ്ങോട്ടേക്ക്. ആക്ച്വലി എൻ്റെ ഒരു കാൽക്കുലേഷൻ മൊത്തം തെറ്റി കിടക്കുവാണ്. കാരണം വണ്ടി പണി കഴിഞ്ഞ് ഇറങ്ങിയ കാര്യം ഞാൻ കാൽക്കുലേഷൻ ചെയ്യുന്ന സമയത്ത് എനിക്കൊട്ടും ഓർമ്മയില്ലായിരുന്നു. എന്തെന്ന് വെച്ചാൽ ഇത് പണി കഴിഞ്ഞ് ഇറങ്ങിയല്ലേ, 40 km/h സ്പീഡ് കീപ്പ് ചെയ്തുകൊണ്ട് നിൽക്കണം. ഇത് സെറ്റാവാനുള്ള സംഭവമാണ്. അപ്പോൾ ആ ഒരു സംഭവം എനിക്ക് ഓർമ്മയില്ലായിരുന്നു. എപ്പോഴാണ് അവിടെ എത്തുക എന്നുള്ള കാര്യത്തിൽ ഒരു ഐഡിയ ഇല്ല. നമ്മൾ എങ്ങനെ പ്ലാൻ ചെയ്താലും ഒക്കെ പാളുന്നത് ശീലമായതുകൊണ്ട് നമുക്ക് പിന്നെ അതിൻ്റെ കാര്യത്തിൽ വലിയ പ്രോബ്ലം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഹൈക്കരപ്പടി എങ്ങാണ്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ലെഫ്റ്റാണ് പോവേണ്ടത്. ഇതുപോലെ 11 മൈൽ എന്ന് പറഞ്ഞൊരു സ്പോട്ട് എത്തും. അവിടെ നിന്ന് ഇതാണ്ട് ആ കാണുന്ന റൈറ്റ് എടുക്കണം. ഞാനിവിടെ ചോദിക്കാൻ വേണ്ടി ജസ്റ്റ് നിർത്തിയതാണ്. അപ്പോൾ ഈ ഒരു ടേണിംഗ് ആണ് എടുക്കേണ്ടത് റൈറ്റിലോട്ട്. അവിടുത്തെ ഒരു മെയിൻലി ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയുമ്പോൾ അതിന് തൊട്ടടുത്ത് തന്നെ ഒരു സ്കൂളുണ്ട്. ഹൊറിസോൺ സ്കൂൾ എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ എല്ലാവരും കറക്റ്റ്ലി ലൊക്കേഷൻ പറഞ്ഞു തരും. അപ്പോൾ ഈ ഒരു ടൗണാണ് പെരിങ്ങാവ് ടൗണ്. അപ്പോൾ ഇവിടെ നിന്നും നേരെയാണ് പോവേണ്ടത് വായൂർ ആ ഒരു ഏരിയയിലോട്ട്. റോഡ് ഇതുപോലെ ചെറുതായിട്ടുണ്ട്. ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഞാൻ എന്തായാലും ഈ ഒരു സമയം ഇവിടെ എത്തുമെന്ന് പ്രതീക്ഷിച്ചല്ല. ഈ ഒരു സ്കൂളാണ് ഇവിടുത്തെ ഐഡൻറ്റിറ്റി വായൂർ. കഴിക്കാനുള്ള എന്തെങ്കിലും വാങ്ങിച്ചതിന് ശേഷം നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഇപ്പോൾ ബിസ്ക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഫുള്ളി കോമഡിയാണ്. ഞാൻ മോർണിംഗ് ടീ ഉണ്ടാക്കാൻ വേണ്ടി എല്ലാ സംഭവങ്ങളും എടുത്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു എന്താ പറയുക പാത്രം ഉണ്ടല്ലോ, അതെടുക്കാൻ വേണ്ടി മറന്നുപോയി. ഓരോ തവണ ഓരോ പ്രോബ്ലം ഉണ്ടാവും കേട്ടോ. എന്തെന്നറിയില്ല, എല്ലാം അങ്ങ് സെറ്റായി വരത്തില്ല. മുമ്പ് ഏതോ ഒരു ക്യാമ്പിങ്ങിന് പോയ സമയത്ത് കപ്പ് എടുക്കാൻ വേണ്ടി മറന്നു. വണ്ടി എത്രത്തോളം പോകും അത്രത്തോളം കൊണ്ടുപോകാം. ഇവിടെ പോകത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെയോ വെച്ചിട്ടുള്ള പോലെ. ഇതാണ് എൻട്രൻസ്. ഞാനിതിലൂടെ പോയിട്ടുണ്ട് അങ്ങോട്ട്. വണ്ടി പോകുന്നുണ്ട് കേട്ടോ. ഇവിടെയാണ് കേട്ടോ ഒരു ക്രോസ് ബാറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു സ്പോട്ടിൽ. പക്ഷെ ഇപ്പോൾ ഇവിടെ ഒന്നും കാണുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഇറക്കി നോക്കാം. എൻജിന് പ്രോബ്ലം വല്ലതും കാണുമോ എന്നാണ് എൻ്റെ പേടി. കാരണം നമ്മൾ വർക്ക് എടുത്തതല്ല അതുകൊണ്ട്. പക്ഷെ നമ്മൾ പയ്യെ തന്നെ പോകുന്നുള്ളൂ. നമ്മുടെ വണ്ടി പോകാത്ത സ്ഥലങ്ങളില്ല. വണ്ടികളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഈ ഒരു സ്ഥലം ചെറിയ പേടിയുണ്ട്. ഒന്നും നോക്കാനില്ല, അങ്ങോട്ട് വിടുക തന്നെ. ഇതുപോലെ അങ്ങ് ഇടണം. ഗിയർ ഫസ്റ്റിലോട്ടിട്ട് ക്ലച്ച് ഇട്ടാൽ മതി. എന്നാൽ എൻജിൻ്റെ പിടുത്തം കാണും ബൈക്കിൽ മൊത്തത്തിൽ. ഇത് ശ്രദ്ധിച്ചാൽ മതി.
അല്ലാണ്ട് ബ്രേക്കിൽ മാത്രം കൺട്രോൾ ചെയ്യുവാണെങ്കിൽ എന്തായാലും കയ്യിൽ നിന്ന് പോകും. വണ്ടി സ്കിഡായി വീഴാനുള്ള ചാൻസ് ഉണ്ട്. ഗൈസ് വേനലായതുകൊണ്ട് തന്നെ അവിടെ ഇവിടെയും കാട്ടുതീയൊക്കെ ഉണ്ട് കേട്ടോ. കത്തി കരിഞ്ഞൊരു അടയാളങ്ങളൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ വണ്ടി പോവാത്ത ഓഫ് റോഡ് ഇല്ല ഇവിടെ കാര്യം. ഗൈസ് സണ്ണ് സെറ്റാവാൻ റെഡിയായി നിൽക്കുവാണ്. ഈ ഒരു ലൊക്കേഷനിൽ ഞങ്ങൾ മുമ്പ് വന്നിട്ടുണ്ട്. ഫ്രണ്ട്സ് എല്ലാവരും കൂടിയാണ് അന്ന് വന്നത്. പക്ഷെ അന്നൊന്നും വഴിയൊന്നും അറിയില്ലായിരുന്നു. അന്ന് ഞങ്ങൾ കൊണ്ടോട്ടി ആ ഒരു സൈഡിലൂടെ ഒക്കെ കറങ്ങിയാണ് വന്നത്. വേറെ ഏതോ മല തപ്പി പോയതാണെന്ന് തോന്നുന്നു. അവസാനം ചെന്നെത്തി ഇവിടെ തന്നെയാണ്. ഇവിടെ വരെ നമ്മൾ വണ്ടി കൊണ്ടുവന്നു. അന്ന് ഞങ്ങൾ വന്ന സമയത്ത് ആ ഒരു എൻട്രൻസിൻ്റെ അവിടെ വണ്ടി പാർക്ക് ചെയ്ത് പിന്നെ ഫുള്ളി നടക്കുവാണ് ചെയ്തത്. സംഭവം ഒരു രക്ഷയില്ലാത്ത വ്യൂ ഒക്കെ ഉണ്ട് ഇവിടെ. പക്ഷെ ഇവിടെ വേനലായതുകൊണ്ട് ഉള്ള ഒരു പച്ചപ്പ് കാര്യങ്ങളൊന്നും ഇല്ല. ഒക്കെ ഈ ഒരു കളറാണ് കിടക്കുന്നത്. ചെടി ഉണങ്ങിയ ഒരു ടൈപ്പിലാണ് ചെടിയൊക്കെ കാണുന്നത്. ഇനി അങ്ങോട്ടുണ്ടോ എന്ന് നോക്കട്ടെ. അങ്ങോട്ട് ഇനി താഴ്ചയാണ്. ഇത് തന്നെയാണോ വ്യൂ പോയിന്റ്? അന്ന് ഞങ്ങൾ ഈ ഒരു ഏരിയയിൽ എവിടെയോ ആണ് വന്നത്. ഇവിടെ ഫുള്ള് ചരലാണ്. അത് കാരണമാണ് തെന്നി പോകുന്നത്. ഇത് തന്നെയാണ് കേട്ടോ മെയിൻ വ്യൂ പോയിന്റ്. ഇവിടുത്തെ ഭംഗി ഈ ഒരു ടൈപ്പാണ്. പക്ഷേ ഇക്കാലത്തൊക്കെ നല്ല കിഡിലൻ അടിപൊളി വ്യൂ ആണ് ഇവിടെ. അപ്പോൾ നമുക്കിനി അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ ടെൻറ്റ് സെറ്റ് ചെയ്യാനുള്ള സ്പോട്ട് കണ്ടുപിടിക്കുക എന്നാണ്. ഞാൻ ഏതായാലും വണ്ടി ആദ്യം ഇവിടെ ഒന്ന് പാർക്ക് ചെയ്യട്ടെ, എന്നിട്ട് ജസ്റ്റ് സ്പോട്ട് തപ്പാം. ഗൈസ് എന്തോ ഭാഗ്യമുണ്ട് കേട്ടോ. ഇതേ ഇപ്പോൾ ഷൂവിനടിയിൽ നിന്ന് കിട്ടിയാണ്. ഭാഗ്യത്തിന് കാലിലൊന്നും കൊണ്ടില്ല. ഞാനീ കല്ലിൻ്റെ മുകളിൽ കയറി നോക്കട്ടെ, എന്നാൽ നമുക്ക് ചുറ്റുമുള്ളൊരു വ്യൂ കിട്ടും. അപ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് ഒരു ഐഡിയ കിട്ടും ഏത് സൈഡിൽ ടെൻറ്റ് സെറ്റ് ചെയ്യണമെന്നുള്ള. നമുക്ക് മോർണിംഗ് വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് അതിനനുസരിച്ചുള്ളൊരു സ്പോട്ടിൽ തന്നെ സെറ്റ് ചെയ്യാം. ഗൈസ് എൻ്റെ ഒരു ഗസ് വെച്ച് നോക്കുമ്പോൾ നമ്മളിപ്പോൾ വണ്ടി നിർത്തിയ ആ ഒരു സ്പോട്ട് ഒരു കിടിലൻ സ്പോട്ടാണ്. അത്രയ്ക്കും ഒരു ലെവലുള്ളൊരു സ്പോട്ട് കിട്ടും അവിടെ. സൺസെറ്റ് ഇവിടെയാണ്, അപ്പോൾ സൺറൈസ് ആ സൈഡായിരിക്കും. അപ്പോൾ ആ സൈഡിൽ പോയി നോക്കാം അവിടെ ഉണ്ടോ എന്ന്. നേരെ ഓപ്പോസിറ്റ് സൈഡായിരിക്കും സൺറൈസ്. അപ്പോൾ അതിനനുസരിച്ച് ഇവിടെ എവിടെയെങ്കിലും സ്പോട്ട് ഉണ്ടോ എന്ന് നോക്കട്ടെ. പക്ഷേ ഇവിടെ ഒരു സ്പോട്ടുണ്ട്, ഒരു ചെറിയ സ്പോട്ട്. പക്ഷേ സൺറൈസ് ഒന്നും കാണാൻ ചാൻസ് കുറവാണ്. ഈ സൈഡിലോട്ടൊന്നും അങ്ങനെ നല്ല സ്പോട്ടില്ല കേട്ടോ. ഈ ഒരു സൈഡിൽ തന്നെയാണ് കിടിലൻ സ്പോട്ടുള്ളത്.
ഈ ഒരു സ്പോട്ട് തന്നെയാണ് കിഡ്ലൻ സ്പോട്ട്. നമ്മുടെ ഇപ്പോൾ വണ്ടി കിടക്കുന്ന ആ ഒരു സ്പോട്ട് ആക്ച്വലി ഒരു വഴി സെറ്റപ്പ് ആയതുകൊണ്ട് നമുക്ക് ഈ ഒരു സൈഡിൽ സെറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു സൈഡാകുമ്പോൾ അത്യാവശ്യം ഒരു പുല്ലൊക്കെ ഉണ്ട്, അപ്പോൾ വലിയ രീതിക്കുള്ള പ്രോബ്ലം ഒന്നും കാണില്ല. എന്തായാലും നമുക്ക് ഈ ഒരു സൈഡിൽ സെറ്റ് ചെയ്യാം. അങ്ങനെ ഫൈനലി നമ്മളിതേ ഇവിടെ ടെൻറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഇതാണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ വണ്ടി ഇവിടെ തന്നെ സെറ്റ് ചെയ്തേക്കാം, അത് തന്നെ ആയിരിക്കും നല്ല. ടെൻറ്റിൻ്റെ തൊട്ടടുത്ത് വണ്ടി, ആ ഒരു വൈബിൽ നമുക്കിന്ന് ഇവിടെ സ്റ്റേ അടിക്കാം. അങ്ങനെ നമ്മളിങ്ങനെ വിഷ്വൽസ് ഇങ്ങനെ ഷൂട്ട് ചെയ്ത് നിൽക്കുവാണ്. ഓൾമോസ്റ്റ് സണ്ണ് സെറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും ഇവിടെ ആരൊക്കെയോ വിസിറ്റിങ്ങിന് വരുന്നുണ്ട്. ടെൻറ്റിനുള്ളിൽ സ്ലീപ്പിംഗ് ബാഗ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് പാട്ടൊക്കെ ഇട്ടൊന്ന് ചില്ല് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഒരു ബ്ലൂടൂത്തിൻ്റെ സ്പീക്കർ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഇതാണ്. ആക്ച്വലി ബാങ്ക് വിളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതേ ഞാൻ ടെൻറ്റ് സെറ്റാക്കി ഇവിടെ ഇതുപോലെ ഇരിക്കുവാണ്. ഗോപ്രോയിൽ എടുക്കാത്ത റീസൺ എന്താണെന്ന് വെച്ചാൽ ഗോപ്രോ ഒട്ടും ക്ലിയർ കാണത്തില്ല. ഇവിടെ ഒരു ഫ്ലൈറ്റ് ഇറങ്ങുന്ന കാണുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നറിയില്ല. ഇവിടെ കണ്ടോ ഒരു ലൈറ്റ് മിന്നുന്ന, അതൊരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുവാണ്. സൗണ്ട് കേൾക്കാണ്ട് പറ്റുന്നുണ്ട് ചെറുതായിട്ട്. ഇനി പൊങ്ങിയതാണോ അറിയത്തില്ല, പൊങ്ങിയതോ ലാൻഡ് ചെയ്തെന്തോ ആണ് സംഭവം. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ ഇതാണ്. ചുറ്റും ഇതുപോലെ ലൈറ്റ്സ് കാണുന്നുണ്ട് എല്ലാ സൈഡിലും. പിന്നെ മുകളിൽ ഇതാണ്ട് ഇവിടെ എങ്ങാണ്ട് മൂന്ന് കിടപ്പുണ്ട്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പല പല ലൈറ്റും കാണുന്നുണ്ട്. ടെൻറ്റ് ഈ ഒരു സൈഡിലുണ്ട്. ഞാനിതാണ്ട് പുറത്തൊരു പാറയിൽ നിൽക്കുവാണ്. കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഞാൻ എന്തായാലും ഒന്ന് ടോർച്ച് അടിച്ച് കാണിച്ചു തരാം. ഇതേ കണ്ടോ, ഞാനിവിടെ ഇതുപോലെ പാട്ടും കേട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ടെൻറ്റ് ഇതേ വണ്ടി ഇതേ തൊട്ടപ്പുറത്തുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഇതാണ്. ഓൾമോസ്റ്റ് 9:30 കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു സമയമാണ്. കിളികളുടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നെ നല്ല രീതിക്കുള്ള കാറ്റുണ്ട്. എന്ന് കരുതി ഈ ടെൻറ്റ് പറക്കുന്ന കാറ്റൊന്നുമില്ല. അത്യാവശ്യം നല്ല തണുപ്പുള്ള രീതിക്കുള്ള കാറ്റൊക്കെ ഉണ്ട്. ചുറ്റും കാണാം ലൈറ്റ്. അപ്പോൾ ഏതായാലും ഇനി നമുക്ക് രാവിലത്തെ സംഭവങ്ങളൊക്കെ നോക്കാം. മഞ്ഞുണ്ടാവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഇവിടെ കുറച്ച് പിള്ളേർ വന്നിരുന്നു ഇവിടെ ഉള്ളത് തന്നെ. അപ്പോൾ അവരോട് ചോദിച്ചു ഇപ്പോഴത്തെ ക്ലൈമറ്റൊക്കെ എങ്ങനെയാണെന്ന്. അപ്പോൾ അവർ പറഞ്ഞു മഞ്ഞൊക്കെ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഏതായാലും രാവിലത്തെ വിഷ്വൽസിന് വേണ്ടി, അതായത് രാവിലത്തെ ആ ഒരു ക്ലൈമറ്റിന് വേണ്ടി കാത്തു നിൽക്കാം. ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. ഞാൻ നൈറ്റ് ഉറങ്ങിയിട്ട് ഏതാണ്ട് ഇപ്പോൾ ഒരു 4:30-4 മണി ആ ഒരു സമയത്ത് എണീറ്റിട്ടുണ്ട്. നല്ല രീതിയിലുള്ള തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മഴ പെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, പെയ്തിട്ടൊന്നുമില്ല. പക്ഷേ ടെൻറ്റൊക്കെ നനഞ്ഞിരിക്കുന്നുണ്ട്. അത് ഈ മഞ്ഞാവാനുള്ള സാധ്യതയാണ്. ഇതേ കണ്ടോ, ഈ സൈഡിലൊക്കെ ലൈറ്റ് ഇപ്പോഴും ഉണ്ട്. അതാണ്ട് ഓൾമോസ്റ്റ് 6 മണി ആയിട്ടുണ്ട്. എന്നിട്ടും ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് ഇങ്ങനെയാണ്. സൺറൈസ് ആയിട്ടില്ല. ഇതുപോലെ ഇരുട്ടായി കിടക്കുവാണ്. അത്യാവശ്യം തണുപ്പുണ്ട്, അതുപോലെ മഞ്ഞും ഉണ്ട്. പക്ഷെ കാണാൻ വേണ്ടി പറ്റുന്നില്ല അടുത്തുള്ളതൊന്നും. ഇച്ചിരി ലോങ്ങിൽ നിന്നൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. നല്ല രീതിക്കുള്ള തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു തണുത്ത ഒരു ഈ കാറ്റ് കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. ഞാനിത് നമ്മുടെ വണ്ടിയുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കുവാണ്. വണ്ടിയിലൊക്കെ ഫുള്ളി മഞ്ഞാണ്. അപ്പോൾ ഇതാണ്ട് ഇത്രയ്ക്കും നേരം വെളുത്തിട്ടുണ്ട്. ഇത് ഞാൻ വൈഡിലിട്ടാൽ ഒട്ടും ക്ലിയർ കുറഞ്ഞ പോലെ. അപ്പോൾ ഞാൻ ഇതിലിട്ടേക്കുവാണ്. ഇതേ നമ്മുടെ വണ്ടി കിടക്കണ കിടപ്പ് കണ്ടോ, വണ്ടിയിൽ മൊത്തം മഞ്ഞാണ്. ഞാൻ കാണിച്ചു തരാം. മഞ്ഞായിട്ട് ഇതേ വെള്ളം പോലെ കിടക്കുന്നുണ്ട്. നമുക്ക് സൺറൈസ് കാണണമെങ്കിൽ അപ്പുറം പോകണം. നമ്മളെ ടെൻറ്റിൻ്റെ നേരെ ഫ്രണ്ട് സൈഡിൽ നിന്നല്ല, ആ ഒരു സൈഡിൽ നിന്നായിരിക്കും സണ്ണ് പൊന്തും. അതേ കണ്ട അവിടെ ഒരു കളറൊക്കെ റെഡ് കളർ, ആ ഒരു സൈഡിൽ നിന്നാണ് പൊങ്ങി വരുക. അപ്പോൾ നമുക്ക് ഏതായാലും സൺറൈസ് കാണാം. സമയം 6:45-7 മണി ആ ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് ഇതേ സണ്ണ് വന്നിട്ടില്ല, പക്ഷെ നല്ല രീതിക്ക് വെളിച്ചം വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഏതായാലും നമുക്ക് അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ ഈ ഒരു സമയത്ത് കോഫി ഉണ്ടാക്കുന്ന പരിപാടിയൊന്നും ഇല്ല. കാരണം ഞാൻ അതിൻ്റെ മെയിൻലി ഈ കോഫി ഉണ്ടാക്കുന്ന പാത്രം എടുക്കാൻ വേണ്ടി മറന്നുപോയി. ഓരോ ട്രിപ്പിലും ഓരോ സംഭവം മറക്കും.
പക്ഷേ കുഴപ്പമില്ല, ഇന്ന് കോഫി ഇല്ലാണ്ട് വെള്ളം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. മണ്ണ് പൊന്തിയ ശേഷം നമുക്ക് പതുക്കെ പാക്ക് ചെയ്ത് ഇങ്ങനെ പയ്യെ ഇറങ്ങുക. ഗൈസ് വണ്ടി ഇവിടെയൊക്കെ പൊടി പിടിച്ചിട്ടുണ്ട് കേട്ടോ, ഓഫ് റോഡ് വന്നതിൻ്റെ ആണ് ഗൈസ്. അങ്ങനെ അതുകൊണ്ട് സണ്ണ് റൈസായി വന്നിരിക്കുകയാണ്. ചെറിയൊരു സണ്ണിനെ കാണാൻ വേണ്ടി പറ്റും നിങ്ങൾക്ക് അവിടെ, അതാണ് സണ്ണ്. അപ്പോൾ ഇനി കുറച്ചും കൂടെ പൊങ്ങിയിട്ട് നമുക്കിങ്ങനെ പയ്യെ ടെൻറ്റ് പാക്ക് ചെയ്ത് തുടങ്ങാം. അതേ സണ്ണ് നല്ല രീതിക്ക് ഉദിച്ചിട്ടുണ്ട്. ഗൈസ് അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ ഇത് ഫുള്ള് പാക്ക് ചെയ്യണം. ഗൈസ് അപ്പോൾ ഇതാണ്ട് പാക്കിങ് പരിപാടി മൊത്തത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതാണ്ട് ഈ ഒരു ഏരിയയിലായിട്ടായിരുന്നു ടെൻറ്റ് അടിച്ചത്. അപ്പം ഇനി നമുക്ക് പയ്യെ വണ്ടി കയറി പോയേക്കാം. ഓഫ് റോഡാണ് മെയിൻലി, അത് എൻജോയ് ചെയ്യാൻ വേണ്ടി പോവാം. ഇനി ഈ ഒരു സ്പോട്ടിലായിരുന്നു നമ്മൾ ഇന്നലെ ക്യാമ്പ് ചെയ്തത്. ഇത് ഈ ഒരു പുല്ലിങ്ങനെ ചമ്മി കിടക്കുന്നുണ്ട്, ചെറിയൊരു സ്പോട്ട്, അവിടെ ആയിരുന്നു നമ്മൾ ടെൻറ്റ്. അപ്പം ഇനി പോയേക്കാം, വേറെ പ്രത്യേകിച്ച് പരിപാടി കാര്യങ്ങളൊന്നുമില്ല. ഇനിയാണ് ഗൈസ് ഓഫ് റോഡ്. പൊളപ്പൻ ഓഫ് റോഡാണ്. ഗൈസ് ഒരു പൊളപ്പൻ ഓഫ് റോഡ് തന്നെയാണിത്. ടയർ സ്പിന്നാവുന്നുണ്ട്. ഇപ്പോഴാണ് ഞാൻ ശരിക്കും ഒന്ന് ഓഫ് റോഡ് എൻജോയ് ചെയ്തേ. അയ്യോ വണ്ടി അടിച്ചിറങ്ങി പോയിട്ടോ, ആരും അടിച്ചിറങ്ങി പോയേക്ക് പോകണം. ഇങ്ങനെയുള്ള സ്ഥലത്ത് നല്ല രീതിക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. സംഭവം ഒരു വേറെ ഫീലാണ് കേട്ടോ ഇങ്ങനെ പോകുമ്പോൾ. ഗൈസ് ടയർ കുഴി ലോക്കായിട്ടോ വണ്ടി ഇറങ്ങി. ഈ ഒരു സൈഡിലൂടെ ആയിരുന്നു കരുതിയേ, പക്ഷേ കിട്ടിയില്ല. ആ ഒരു കുഴിയിലോട്ട് ഇറങ്ങുക തന്നെ ചെയ്തു. ഇപ്പോൾ കിട്ടിയിട്ടു. നമ്മളെ ടയർ ഓഫ് റോഡ് പർപ്പസ് ഉള്ള ടയറാണ് ബാക്ക് സൈഡ്. അപ്പോൾ അതുകൊണ്ട് സിംപിളി കിട്ടും. വലിയ രീതിക്കുള്ള പ്രോബ്ലം കാര്യങ്ങളൊന്നുമില്ല. ബാക്കിലുള്ള ടയർ മോട്ടോടിയാണ്, മൾട്ടി പർപ്പസാണ്. ഒന്നും കൂടെ പോകാൻ വേണ്ടി തോന്നുന്നു കേട്ടോ ഇത്രയും പോയപ്പോഴേക്കും. അത് പിന്നെ ഞാൻ പറഞ്ഞില്ല, നമ്മളെ ക്യാബിൽ ഒരു ടീം കൊണ്ടുപോയായിരുന്നു. 4 മണിക്ക് വന്ന് ടെൻറ്റിൽ നിന്ന് വിളിച്ചുണർത്തി കൊണ്ടുപോയായിരുന്നു. അവർ അവിടേക്ക് വന്നതാണ്. അപ്പോൾ അവിടെ സ്പീക്കറിൽ ചാർജ് കഴിഞ്ഞെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയി. അവരെ കാണുന്നില്ല. വിളിച്ചപ്പോൾ അവരെന്താ പറഞ്ഞേ, വേറെ എവിടെയോ ആണ് ഇപ്പോൾ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഉറക്ക ബീച്ചിൽ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരോട്. ഗൈസ് ഇവിടെ ഷോപ്പൊന്നും തുറന്നില്ല കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ വരെ വെയിറ്റ് ചെയ്യാം. അവരിങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരേതോ ഊർക്കടവ് പാലോ അങ്ങനെ എവിടെ എങ്ങാണ്ടാണ്. നമുക്കൊരു റൗണ്ട് കൂടി പോയി വരണോ ഓഫ് റോഡ്.
വേണ്ട കേട്ടോ, വണ്ടിക്ക് പ്രോബ്ലമാണ്. വണ്ടി ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ ഇപ്പം ഞാൻ ചെയ്ത തന്നെ ഓവറാണ്. ഇനി അതിൽ കൂടുതൽ പ്രശ്നമാക്കണ്ട. അപ്പോൾ നമ്മുടെ വണ്ടി മോട്ടോഡിയുടെ ടയർ ആയതുകൊണ്ട് ഗ്രിപ്പ് അടിപൊളിയാണ്, ഡുവൽ പർപ്പസ് ആണ്, ഓഫ് റോഡിനൊക്കെ ബെസ്റ്റ് ടയറാണ് ഈ ഒരു ടയർ. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് അവിടുന്ന് പെട്ടെന്ന് രണ്ടാമത് എടുത്തപ്പോൾ ഞാൻ കിട്ടിയേ. ഗായ്സ്, ഇപ്പോൾ ഇതൊരു ഉപകാരം ചെയ്തിട്ട് എന്തോ ഒരു ഉപദ്രവമായ പോലെയാണ് കേട്ടോ സംഭവം. അവരങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചാർജ് ലിങ്ക് കൊടുക്കാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്തെന്ന് വെച്ചാൽ അവർ എന്താ പറയുക, മാച്ച് ബോക്സ് ചോദിച്ചാണ് ടെൻറ്റ് കുലുക്കി എന്നെ ഉണർത്തിയത്. എൻ്റെ കയ്യിൽ മാച്ച് ബോക്സ് ഇല്ല, ഞാൻ യൂസ് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് അവർ വിശ്വസിക്കുന്നില്ല. അവർ ടോർച്ചൊക്കെ അടിച്ച് നോക്കുക. ഞാൻ എന്തായാലും പോകുന്ന സമയത്ത് വിളിക്കാം, തന്നിട്ടേ പോകുമെന്നൊക്കെ പറഞ്ഞ് പോയാണ്. ഇപ്പോൾ അവരെ തേടി ഞാൻ 15 കിലോമീറ്ററോളം അപ്പുറം പോകേണ്ട അവസ്ഥയാണ്. ഇതാണ് അവസ്ഥ. നമുക്കത് കിട്ടിയാൽ മതിയാവും. കാരണം വേറെ വാങ്ങുന്നത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗൂഗിൾ പേ നമ്പർ എന്നാൽ ക്യാഷ് അയച്ചു തരാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ ഒരു സാധനം തന്നെ കിട്ടണമെന്ന് എന്തോ ഒരു ഇത്. കാരണം അത് ക്യാമറേൻ്റെ കൂടെ അവൻ തന്നേ ആയിരുന്നു ഞാൻ ക്യാമറ വാങ്ങിച്ചപ്പോൾ. അപ്പോൾ ഇനി വേറെ വാങ്ങിയാൽ അതിന് തുല്യമാവുമോ എന്ന് എനിക്കറിയില്ല. എനിക്കെന്തായാലും പോയി എടുത്തേ മതിയാവുമോ, അതുകൊണ്ടാണ് ഞാൻ പോയി എടുക്കുന്നത്. അവർ കുറേ പറഞ്ഞു ക്യാഷ് അയച്ചതാണ്, പക്ഷെ എനിക്ക് ക്യാഷ് കിട്ടിയിട്ട് കാര്യമില്ല. അല്ല, എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ വരില്ല, അത് തന്നെ കിട്ടണം. അപ്പോൾ സാറ്റിസ്ഫാക്ഷൻ വരത്തുള്ളൂ, അതെന്താണെന്ന് അറിയില്ല. ഗൈസ്, ഇതെന്തോ പോലെ ആയിട്ടോ, എന്തൊക്കെയോ ഭ്രാന്ത് പിടിക്കുന്നു. അവരാണെങ്കിൽ ഫോണും എടുക്കുന്നില്ല. അവർ ലൊക്കേഷൻ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ എനിക്ക് കൺഫ്യൂസ് ആവുക. ലൊക്കേഷൻ അറിയാത്തതുകൊണ്ടാണ് ഞാൻ ഫോൺ വിളിക്കുന്നത്, അവരാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല. ഗൈസ്, അങ്ങനെ 1 മണിക്കൂറിൽ കൂടുതൽ ഞാനിതേ ഇവിടെ പോസ്റ്റ് കേട്ടോ. അവർ ഒന്നും വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫ് അങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്ത് വെക്കുവാണ്. അപ്പോൾ ഫൈനലി ഇപ്പോൾ വിളിച്ചപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ ആക്കോട് ആ റൂട്ടിലോട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇതെന്തോ ഒരുമാതിരി അവസ്ഥയായിട്ടോ. ഫസ്റ്റ് ടൈമാണ് അനുഭവം. ഞാനൊരു കാര്യം പറഞ്ഞുതരാം, ഒരുത്തനെ വിശ്വസിക്കരുത്. ഒരുത്തനെ വിശ്വസിക്കരുത്. നമ്മൾ അറിയുന്നവരല്ലാണ്ട്, നമ്മളത്രയും അടുത്ത ഇടപഴകി ശീലമുള്ള ഇടപഴകി അത്രയും അറിയുന്നവരല്ലാണ്ട് വേറെ ആരും വിശ്വസിക്കരുത്. ഇതുപോലുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ശ്രദ്ധിക്കുക. ഇതിപ്പോൾ എൻ്റെ 3-4 മണിക്കൂർ ഇങ്ങനെ പോയി. ഓരോരോ അവസ്ഥകളെ ഗൈസ്, അവർ തന്നെയാണ്. പേരൊന്നും ചോദിച്ചില്ല. അവർ രാത്രി മാച്ച് ബോക്സിന് ചോദിച്ചു വന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്പർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇനി എനിക്ക് ഇറങ്ങുന്ന സമയത്ത് അവർ താഴെ ഉണ്ടാവും എന്നൊക്കെയാണ് പറഞ്ഞത് എന്നോട്. അപ്പോൾ ഇറങ്ങുന്ന സമയത്ത് ജസ്റ്റ് കോൾ ചെയ്യാമെന്ന് വിചാരിച്ച് നമ്പർ വാങ്ങിയാണ്. അപ്പോൾ അതേതായാലും യൂസായി. നമ്പറും കൂടെ ഇല്ലെങ്കിൽ ആകെ പെട്ടുപോയേനെ. അതെ, ഇവരാണ് കേട്ടോ ആള്. ഞാൻ പോവാണ്ടായിന്, അതുകൊണ്ട്. ആയിക്കോട്ടെ. ഒരു ചെറിയ ക്യാമ്പിംഗ് വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലേക്ക് എനേബിൾ ചെയ്ത് ഹോളിലോട്ട് ഇട്ടാൽ മതി. നമ്മളിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.